നമസ്കാരം നെറ്റ്‌വർക്ക് ന്യൂസ് അവറിലേക്ക് സ്വാഗതം പ്രധാന വാർത്തകൾ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ മുൻ സംസ്ഥാന പ്രസിഡന്റ് എൻ എച്ച് അൻവറിന്റെ ആറാം ചരമ വാർഷിക ദിനം സിഒഎ നേതൃത്വത്തിൽ കേബിൾ ടിവി ദിനമായി ആചരിച്ചു കേബിൾ ടിവി നെറ്റ്‌വർക്ക് കേന്ദ്രങ്ങൾക്ക് മുന്നിൽ പതാക ഉയർത്തി എൻ എച്ച് അൻവർ അനുസ്മരണ പരിപാടി ഉദുമയിൽ സി എച്ച് കുഞ്ഞമ്പു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു ബൈക്ക് മോഷ്ടാക്കളെ പരിയാരം പോലീസ് അറസ്റ്റ് ചെയ്തു പരിയാരം പെരുവളങ്ങയിലെ ബബിത്ലാൽ മുടിക്കാനത്തെ ആൽഫിൻ സോജൻ എന്നിവരെയാണ് പരിയാരം എസ് എ കെ വി സതീശൻ അറസ്റ്റ് ചെയ്തത് സംസ്ഥാനത്ത് ഭക്ഷ്യസുരക്ഷാ പരിശോധന കർശനമാക്കി തളിപ്പറമ്പ പയ്യന്നൂർ മേഖലകളിലായി ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിച്ച അഞ്ച് സ്ഥാപനങ്ങൾ അടച്ചിടാൻ നിർദ്ദേശം കൂത്തുപറമ്പ് രക്തസാക്ഷി സ്മാരക ഫുട്ബോൾ ടൂർണമെന്റിന് പയ്യന്നൂരിൽ ആവേശോജ്വല തുടക്കം ഡിവൈഎഫ്ഐ പയ്യന്നൂർ നോർത്ത് മേഖലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ടൂർണമെന്റ് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് ഉദ്ഘാടനം ചെയ്തു സമ്പൂർണ്ണ വൈദ്യുതീകരണം എന്ന ലക്ഷ്യം വിജയകരമായി പൂർത്തീകരിച്ചതിന് പിന്നാലെ പരിയാരത്ത് പുതിയ പദ്ധതിയുമായി കെ എസ് ഇ ബി പരിയാരത്ത് നിർമ്മിച്ച 33 കെ വി സബ്സ്റ്റേഷൻ 110 കെ വി ആയി ഉയർത്തും ന്യൂസ് ഓവർ വിശദമായി നോക്കാം കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന മുൻ പ്രസിഡന്റ് എൻ എച്ച് അൻവറിന്റെ ആറാം ചരമ വാർഷിക ദിനം സിഒഎയുടെ നേതൃത്വത്തിൽ കേബിൾ ടിവി ദിനമായി ആചരിച്ചു കേബിൾ ടിവി നെറ്റ്വർക്ക് കേന്ദ്രങ്ങൾക്ക് മുന്നിൽ പതാക ഉയർത്തി എൻ എച്ച് അൻവർ അനുസ്മരണ പരിപാടി ഉദുമയിൽ സി എച്ച് കുഞ്ഞമ്പു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന മുൻ പ്രസിഡന്റ് എൻ എച്ച് അൻവറിന്റെ ആറാം ചരമ വാർഷിക ദിനം സിഒഎയുടെ നേതൃത്വത്തിൽ കേബിൾ ടിവി ദിനമായി ആചരിച്ചു സംസ്ഥാനത്തെ മുഴുവൻ കേബിൾ ടിവി നെറ്റ്വർക്ക് ഓഫീസുകൾക്കു മുന്നിലും ഡിസ്ട്രിബ്യൂഷൻ കേന്ദ്രങ്ങളിലും പതാക ഉയർത്തി സിഒഎ സംസ്ഥാന കമ്മിറ്റി കാസർഗോഡ് സിസിഎൻ എന്നിവ സംയുക്തമായി എൻ എച്ച് അൻവർ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു ഉദുമയിൽ നടന്ന പരിപാടി സി എച്ച് കുഞ്ഞമ്പു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു സിഒഎ സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു കേബിൾ സ്കാൻ എഡിറ്റർ എൻ ഇ ഹരികുമാർ അനുസ്മരണ പ്രഭാഷണം നടത്തി നേതാക്കളായ കെ ഗോവിന്ദൻ കെ ജയകൃഷ്ണൻ എം രാജ്മോഹൻ എം ആർ അജയൻ ഹരീഷ് പി നായർ പ്രദീപ് കുമാർ എന്നിവർ സംസാരിച്ചു സിഒഎ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി കെ വി രാജൻ സ്വാഗതവും ഷുക്കൂർ കോളിക്കര നന്ദിയും പറഞ്ഞു സിഒഎ പയ്യന്നൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലും പതാക ദിനം ആചരിച്ചു സിഒഎ ഭവന് മുൻപിൽ മേഖലാ വൈസ് പ്രസിഡന്റ് കെ ജയകൃഷ്ണൻ പതാക ഉയർത്തി മേഖലാ സെക്രട്ടറി പി പ്രശാന്ത് സ്വാഗതം പറഞ്ഞു ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ ബൈക്ക് മോഷ്ടാക്കളെ പരിയാരം പോലീസ് അറസ്റ്റ് ചെയ്തു പരിയാരം പെരുവളങ്ങയിലെ ബബിത്ലാൽ മുടിക്കാനത്തെ ആൽഫിൻ സോജൻ എന്നിവരെയാണ് പരിയാരം എസ് എ കെ വി സതീശൻ അറസ്റ്റ് ചെയ്തത് കഴിഞ്ഞ മെയ് 3 മുടിക്കാനത്തെ ജിഷയുടെ ഉടമസ്ഥതയിലുള്ള കെ എൽ 43-33-99 നമ്പർ ഡ്യൂക്ക് ബൈക്ക് മോഷ്ടിച്ച സംഭവത്തിലാണ് ഇരുവരും പിടിയിലായത് ജിഷയും ഭർത്താവ് സുരേഷും കാസർഗോഡാണ് താമസം വീട്ടിൽ അച്ഛനും അമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വീടിന് മുന്നിൽ പാർക്ക് ചെയ്ത ബൈക്ക് കാണാതായതിനെ തുടർന്ന് ഇരുവരും നാട്ടിലെത്തി നടത്തിയ അന്വേഷണത്തിൽ 3 പുലർച്ചെ 5 മണിയോടെ ഇരുവരും ബൈക്കിൽ പോകുന്നത് കണ്ടതായി നാട്ടുകാർ അറിയിക്കുകയായിരുന്നു തുടർന്ന് പരിയാരം പോലീസിൽ പരാതി നൽകി പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണവും ആരംഭിച്ചു കീച്ചേരിയിൽ വെച്ചാണ് ഇരുവരും പോലീസിന്റെ വലയിലായത് ഏപ്രിൽ 30 ബബിത്ലാലിന്റെ വീട്ടിൽ നിർത്തിയിട്ട ബൈക്ക് മോഷ്ടിച്ച സംഭവത്തിൽ മെയ് 5 രണ്ടുപേരെ പരിയാരം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു ഈ കേസിലെ മുഖ്യപ്രതിക്ക് വേണ്ടി തിരച്ചിൽ നടത്തി വരുന്നതിനിടയിലാണ് പരാതിക്കാരൻ തന്നെ ബൈക്ക് മോഷണ കേസിൽ പിടിയിലായത് സിഐ കെ വി ബാബുവിന്റെ നിർദ്ദേശപ്രകാരം എസ് ഐ കെ വി സതീശൻ മോഷ്ടാക്കളെ അറസ്റ്റ് ചെയ്തു എസ് എസ് പി ഒ നൌഫൽ അഞ്ചിലെത്തും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു നെറ്റ്വർക്ക് ന്യൂസ് പിലാത്ര സംസ്ഥാനത്ത് ഭക്ഷ്യസുരക്ഷാ പരിശോധന കർശനമാക്കി തളിപ്പറമ്പ പയ്യന്നൂർ മേഖലകളിലായി ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിച്ച 5 സ്ഥാപനങ്ങൾ അടച്ചിടാൻ നിർദ്ദേശം നൽകി ഷവർമ കഴിച്ച വിദ്യാർത്ഥിനി ഭക്ഷ്യവിഷബാധ കാരണം മരിക്കാനിടയായ സാഹചര്യത്തിനെ തുടർന്നാണ് ഭക്ഷ്യസുരക്ഷാ വിഭാഗം പരിശോധന കർശനമാക്കിയത്
കഴിഞ്ഞ ദിവസം തളിപ്പറമ്പ് പയ്യന്നൂർ മേഖലകളിലായി ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിച്ചു വന്ന 5 സ്ഥാപനങ്ങൾ അടച്ചിടാൻ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ നിർദ്ദേശം നൽകി. ഫാസ്റ്റ് ഫുഡ് ഷവർമ കടകളെ ലക്ഷ്യമിട്ട് വൈകിട്ട് 3 മണി മുതൽ രാത്രി 9 വരെയുള്ള സമയത്താണ് പരിശോധന നടത്തുന്നത്. പതിനഞ്ചു വരെയുള്ള ദിവസങ്ങളിൽ കണ്ണൂർ ജില്ലയുടെ എല്ലാ ഭാഗങ്ങളിലും തുടർച്ചയായ പരിശോധന നടത്താനാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ തീരുമാനം. കഴിഞ്ഞ ദിവസത്തെ പരിശോധനകൾക്ക് ഫുഡ് സേഫ്റ്റി ഓഫീസർ യു ജിതിൻ, ജീവനക്കാരായ കെ സുരേഷ് ബാബു, കെ വി സുരേഷ് കുമാർ, കെ വിനീഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. അത് സുരക്ഷിതമായ സ്ഥലത്താണ് ഷവർമ സ്റ്റാൻഡുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഉപയോഗിക്കുന്ന ഇറച്ചിയുടെ ഗുണനിലവാരം കൂടാതെ അവ എവിടുന്നാണ് കൃത്യമായിട്ട് ഹോട്ടലുകളിലേക്ക് വരുന്നതിൻ്റെ ബില്ലുകൾ, വാറണ്ടി ഡീറ്റെയിൽസ് എന്നിവ പരിശോധിക്കും. കൂടാതെ അവിടെ പൊതുശുചിത്വ നിലവാരം, ഹോട്ടലുകളിലെ പൊതുശുചിത്വ നിലവാരം പരിശോധിക്കുകയും പിന്നെ ലൈസൻസ് രജിസ്ട്രേഷൻ, വാട്ടർ അനാലിസിസ് റിപ്പോർട്ട്, തൊഴിലാളികളുടെ മെഡിക്കൽ ഫിറ്റ്നസ് ഇത്തരം രേഖകൾ സ്ഥാപനത്തിലുണ്ടോ എന്ന് പരിശോധിക്കും ചെയ്യുകയാണ്. ലൈസൻസോ രജിസ്ട്രേഷനോ ഇല്ലാത്ത സ്ഥാപനങ്ങൾ ഇനി മുതൽ പ്രവർത്തിക്കാൻ പാടില്ല എന്നുള്ള കർശന നിർദ്ദേശമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഹോട്ടലുകളോ റെസ്റ്റോറൻറ്റുകളോ ഭക്ഷ്യസുരക്ഷാ ലൈസൻസ് എടുക്കാതെ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നതല്ല. അത്തരം സ്ഥാപനങ്ങളുണ്ടെങ്കിൽ ഉടനെ തന്നെ അടച്ചു പൂട്ടാനുള്ള നിർദ്ദേശമാണ് കൊടുക്കാൻ പോകുന്നത്. നെറ്റ്വർക്ക് ന്യൂസ്, പയ്യന്നൂർ. കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും എരമം ഉള്ളൂർ ഭാഗത്ത് വ്യാപക നാശനഷ്ടം. വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും നിരവധി കൃഷികൾ നശിക്കുകയും ചെയ്തു. എരമംകുറ്റൂർ പഞ്ചായത്തിലെ എരമം ഉള്ളൂർ ഭാഗത്താണ് കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും വ്യാപക നാശനഷ്ടമുണ്ടായത്. നിരവധി വീടുകൾക്കും കൃഷിവിളകൾക്കും നാശനഷ്ടം സംഭവിച്ചു. സി പി നാരായണന്റെ 200 കുലച്ചവാഴകൾ, 5 തെങ്ങ്, 20 കവുങ്ങുകൾ എന്നിവയാണ് നശിച്ചത്. സി പി ഓമനയുടെ നിരവധി വാഴകളും തെങ്ങുകളും നശിച്ചു. സി പി രാജൻ, എം എം നാരായണൻ, പനയന്തട്ട കണ്ണൻ, എം പി തമ്പാൻ, എം പി രാജീവൻ, എൻ സാറുമ്മ, എൻ ഫാത്തിമ, സി പി അപ്പൻ, കെ സുരേഷ് തുടങ്ങി നിരവധി പേരുടെ കൃഷിവിളകൾ നശിച്ചുപോയി. സ്ഥലങ്ങൾ കൃഷി ഓഫീസർ കെ പി രസ്ന, എം സന്ദീപ് തുടങ്ങിയവർ സന്ദർശിച്ച് നാശനഷ്ടം വിലയിരുത്തി. ഈ ഭാഗത്തെ നിരവധി വീടുകൾക്കും നാശനഷ്ടം സംഭവിച്ചു. കെ എം ഗോവിന്ദൻ, കെ പി ജനാർദ്ദനൻ, ആർ പി ശശി, എ ജാനകി, സി പി ശ്യാമള, കാരന്താട്ട് വളപ്പിൽ ജനാർദ്ദനൻ എന്നിവരുടെ വീടുകൾക്കാണ് ഭാഗികമായി നാശനഷ്ടം സംഭവിച്ചത്. പ്രദേശത്തെ നിരവധി റബ്ബർ ഉൾപ്പെടെയുള്ള മരങ്ങളും കടപുഴകി വീണിട്ടുണ്ട്. നാശനഷ്ടം സംഭവിച്ച സ്ഥലങ്ങൾ പഞ്ചായത്ത് വില്ലേജ് അധികൃതരും ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് കെ പി രമേശനും സന്ദർശിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, പിലാത്തറ. കൂത്തുപറമ്പ് രക്തസാക്ഷി സ്മാരക ഫുട്ബോൾ ടൂർണമെന്റിന് പയ്യന്നൂരിൽ ആവേശോജ്വല തുടക്കം. ഡിവൈഎഫ്ഐ പയ്യന്നൂർ നോർത്ത് മേഖലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ടൂർണമെന്റ് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ പയ്യന്നൂർ നോർത്ത് മേഖലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന 17th കൂത്തുപറമ്പ് രക്തസാക്ഷി സ്മാരക ഫുട്ബോൾ ടൂർണമെന്റിന് ബോയ്സ് സ്കൂൾ സ്റ്റേഡിയത്തിൽ തുടക്കമായി. ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. ഫുട്ബോളിനെ സ്നേഹിക്കുന്ന, ഫുട്ബോളുമായി ബന്ധപ്പെടുന്ന എല്ലാവരെയും ഇതിന്റെ ഭാഗമായി മാറ്റുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത. ഇപ്പം നമ്മുടെ സമൂഹത്തിൽ ഭിന്നിപ്പിൻ്റെയും വിഭജനത്തിൻ്റെയൊക്കെ പുതിയ ആശയങ്ങൾ, അത് പലവിധത്തിലുള്ള വിദ്വേഷ പ്രചരണങ്ങളിൽ കൂടി ശക്തിപ്പെടുന്ന ഒരു സന്ദർഭമാണ്. ടി വിശ്വനാഥൻ അധ്യക്ഷനായി. നേതാക്കളായ സരിൻ ശശി, വി കെ നിഷാദ്, പി പി അനിഷ, കെ രവീന്ദ്രൻ, ബി ബബിൻ എന്നിവർ സംസാരിച്ചു. മെയ് 22 വരെ നീണ്ടു നിൽക്കുന്ന ടൂർണമെന്റിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ 16 ടീമുകളാണ് മത്സരിക്കുന്നത്. ഉദ്ഘാടന മത്സരത്തിൽ യൂണിറ്റി കൈതക്കാടിനെ പരാജയപ്പെടുത്തി ഹിറ്റാചി തൃക്കരിപ്പൂർ ജേതാക്കളായി. നെറ്റ്വർക്ക് ന്യൂസ്, പയ്യന്നൂർ. സമ്പൂർണ്ണ വൈദ്യുതീകരണം എന്ന ലക്ഷ്യം വിജയകരമായി പൂർത്തീകരിച്ചതിന് പിന്നാലെ പരിയാരത്ത് പുതിയ പദ്ധതിയുമായി കെ എസ് ഇ ബി. ഇതിന്റെ ഭാഗമായി പരിയാരത്ത് നിർമ്മിച്ച 33 kV സബ്സ്റ്റേഷൻ 110 kV ആയി ഉയർത്തും.
ഗുണമേന്മയുള്ള വൈദ്യുതി ആവശ്യാനുസരണം തടസ്സരഹിതമായി എന്ന ലക്ഷ്യം നിറവേറ്റുന്നതിനായാണ് പരിയാരത്തെ 33 KV സബ്സ്റ്റേഷൻ 110 KV ആയി ഉയർത്തുന്നത്. കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്തിൽ മുടിക്കാനം മുതൽ സബ്സ്റ്റേഷൻ വരെ 3 കിലോമീറ്ററോളമാണ് പദ്ധതി പ്രകാരം 110 KV ഡബിൾ സർക്യൂട്ട് ലൈനിന്റെ നിർമ്മാണം നടക്കുന്നത്. ഇതിനായി 9.8 കോടി രൂപയ്ക്കുള്ള ഭരണാനുമതിയാണ് വൈദ്യുത ബോർഡ് നൽകിയത്. പദ്ധതിയുടെ 1ാം ഘട്ടം നടപ്പു സാമ്പത്തിക വർഷത്തിൽ തന്നെ പൂർത്തിയാക്കും. 12.5 MVA ശേഷിയുള്ള ഒരു ട്രാൻസ്ഫോമറും അനുബന്ധ ഉപകരണങ്ങളുമാണ് ആദ്യഘട്ടത്തിൽ പൂർത്തിയാക്കുന്നത്. പരിയാരം, മാതമംഗലം, പഴയങ്ങാടി, കുഞ്ഞിമംഗലം എന്നീ ഇലക്ട്രിക്കൽ സെക്ഷനുകളുടെ നിയന്ത്രണത്തിലായിരിക്കും പരിയാരത്തെ സബ്സ്റ്റേഷനിൽ നിന്നും വിവിധ പ്രദേശങ്ങളിലേക്ക് 7 ഓളം 11 KV ഫീഡറുകൾ വഴി പൊതുജനങ്ങൾക്ക് പുതിയ പദ്ധതിയുടെ പ്രയോജനം ലഭ്യമാകുമെന്ന് തളിപ്പറമ്പ് സബ് ഡിവിഷൻ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ബേബി ജോൺ പറഞ്ഞു. ഇടയ്ക്കിടയ്ക്ക് വൈദ്യുതി തടസ്സങ്ങൾ ഉണ്ടാവാറുണ്ട്. മാത്രമല്ല, നിലവിലുള്ള സബ്സ്റ്റേഷനിൽ കേവലം 10 MVA മാത്രമാണ് ശേഷി. ഈ രണ്ട് പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമെന്ന നിലയിലാണ് നിലവിലുള്ള 33 KV സബ്സ്റ്റേഷനെ 110 KV സബ്സ്റ്റേഷനായിട്ട് ഉയർത്തുന്നതിന് ബോർഡ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ 110 KV സബ്സ്റ്റേഷൻ, പുതുതായി നിർമ്മിക്കുന്ന 110 KV സബ്സ്റ്റേഷൻ്റെ നിർമ്മാണോദ്ഘാടനം 9 മാസം 9-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക് ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടി അവർ നിർവഹിക്കുകയാണ്. പരിയാരം 110 KV സബ്സ്റ്റേഷന്റെ നിർമ്മാണോദ്ഘാടനം തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഓൺലൈനായി നിർവഹിക്കും. പരിയാരം ഉർസുറിൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ അങ്കണത്തിൽ ചേരുന്ന യോഗത്തിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ MP, ഡോക്ടർ വി ശിവദാസൻ MP, അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ MP എന്നിവർ മുഖ്യാതിഥികളാകും. നെറ്റ്വർക്ക് ന്യൂസ്, പിലാത്തറ. ബാലസംഘം പെരിങ്ങോം ഏരിയ വേനൽത്തുമ്പി പരിശീലന ക്യാമ്പ് കുണ്ടയംകോവൽ KC കുഞ്ഞാപ്പു മാസ്റ്റർ സ്മാരക മന്ദിരത്തിൽ നടന്നു. AV രഞ്ജിത്ത് ഉദ്ഘാടനം ചെയ്തു. കുണ്ടയംകോവൽ KC കുഞ്ഞാപ്പു മാസ്റ്റർ സ്മാരക മന്ദിരത്തിൽ നടന്ന ബാലസംഘം പെരിങ്ങോം ഏരിയ വേനൽത്തുമ്പി പരിശീലന ക്യാമ്പ് AV രഞ്ജിത്ത് ഉദ്ഘാടനം ചെയ്തു. പിന്നീട് വേനൽത്തുമ്പിയുടെ സംഘാടകരായി എൻ്റെ കൂടെ വേനൽത്തുമ്പി പ്രവർത്തനത്തിൻ്റെ കൂടെ കുട്ടികളുടെ കൂടെ പ്രാദേശിക പ്രവർത്തകരായി എൻ്റെ കൂടെയുള്ള ഘട്ടത്തിലാണ്. 1998 EMS മലയാളത്തിൻ്റെ നമ്മുടെ രാജ്യത്തെ തടഞ്ഞു നിർത്ത കമ്മീഷൻ നേതാക്കളുടെ ഒരാളായ EMS മരണപ്പെട്ടത്. ആ ഘട്ടത്തിലാണ് വേനൽത്തുമ്പിയുടെ ആ വർഷത്തെ വേനൽത്തുമ്പി പര്യടനം ആരംഭിക്കുന്നത്. മലയാളത്തിലെ കലാരൂപങ്ങൾ, കലാ പ്രകടനങ്ങൾ ആരംഭിക്കുന്നത് EMS-ന് സ്മരണാഞ്ജലി അർപ്പിച്ചുകൊണ്ടാണ്. വളരെ വൈകാരികമായ നിലക്കുണ്ടായി. KV കമലാക്ഷൻ, P അഖിൽ, C രമേശൻ, NK ഗംഗാധരൻ, കോക്കാട് നാരായണൻ എന്നിവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, കരിവെള്ളൂർ. ചീമേനി വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ MP സന്ദർശനം നടത്തി. തുലാഭാരം നടത്തി ഏറെ നേരം ക്ഷേത്രത്തിൽ തങ്ങിയാണ് അദ്ദേഹം മടങ്ങിയത്. ചീമേനി വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ 10 നാൾ നീണ്ടുനിൽക്കുന്ന കളിയാട്ട മഹോത്സവത്തിന് കൊടിയേറി. പ്രാദേശിക നേതാക്കൾ തുലാഭാരം നേർന്നതനുസരിച്ചാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ MP ക്ഷേത്രസന്നിധിയിൽ എത്തിയത്. ക്ഷേത്രത്തിലുടനീളം നടന്ന് എല്ലാവരോടും കുശലം പറഞ്ഞ് തുലാഭാരം നടത്തിയാണ് MP മടങ്ങിയത്. തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അനന്ത ശയനം നടത്തുന്ന ശ്രീ പത്മനാഭന്റെ തൊട്ടടുത്തായി നരസിംഹമൂർത്തിയുണ്ട്. ഞാൻ മിക്കവാറും എല്ലാ ആഴ്ചകളിലും തിരുവനന്തപുരത്തുള്ള ദിവസങ്ങളിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകും, നരസിംഹമൂർത്തിയെ വണങ്ങാറുണ്ടായിരുന്നു. ഉഗ്രം വീരം മഹാവിഷ്ണു ദുരന്തം സർവതോമുഖം നരസിംഹം ഭീഷണം ഭക്ഷണം നിത്യമത്യം നമാമ്യം, അതാണ് നരസിംഹമൂർത്തിയുടെ മന്ത്രം. ഈ മന്ത്രം ജപിച്ച് ഒരിക്കൽ മനോരമയുടെ സോമനാഥ് കേട്ടിട്ട് മനോരമയിലെ വലിയ വാർത്തയായി മാറുകയുണ്ടായി. കരിമ്പിൽ കൃഷ്ണൻ, കുഞ്ഞിരാമൻ എന്നിവർ MP ഉണ്ടായിരുന്നു. ന്യൂസ് ബ്യൂറോ, കരിവെള്ളൂർ. കണ്ടങ്കാളി വട്ടക്കുളം പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ തെറ്റായ വാർത്തകളാണ് പ്രചരിപ്പിക്കുന്നതെന്ന് പയ്യന്നൂർ നഗരസഭാ ചെയർപേഴ്സൺ KV ലളിത. സ്ഥലം ലഭ്യമാകാത്തതാണ് പാലം വീതി കുറച്ച് നിർമ്മിക്കാൻ കാരണമെന്നും KV ലളിത പറഞ്ഞു. വട്ടക്കുളം തോട് പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അടിസ്ഥാനരഹിതമായിട്ടുള്ള വാർത്തകളാണ് മാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. 2019 അന്നത്തെ കൗൺസിലിൻ്റെ തീരുമാനപ്രകാരം വാർഡ് കൗൺസിലറുടെ നിർദ്ദേശാനുസരണം
രണ്ടര മീറ്റർ വീതിയുണ്ടായിരുന്ന വട്ടക്കുളം തോടിന് കുറുകെയുള്ള പാലം 5.5 മീറ്റർ വീതിയിൽ പുതുക്കി പണിയുന്നതിന് വേണ്ടിയിട്ട് എസ്റ്റിമേറ്റ് തയ്യാറാക്കുകയും 700,000 രൂപയുടെ പദ്ധതി രൂപീകരിക്കുകയും ചെയ്യുകയുണ്ടായി. 2019 ടെൻഡർ ചെയ്തിട്ടുള്ള വർക്ക് കോൺട്രാക്ടർ എടുക്കുകയും പ്രവൃത്തി ചെയ്യാനാവശ്യമായിട്ടുള്ള നിലയിലേക്കുള്ള സാഹചര്യം വന്നപ്പോൾ 5.5 മീറ്റർ വീതിയിൽ പ്രവൃത്തി നടത്താനാവശ്യമായിട്ടുള്ള സ്ഥല സൗകര്യം അവിടെ ലഭ്യമാകാത്ത സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ആ പ്രദേശത്തെ ആളുകളും കൗൺസിലറും എല്ലാം ഇടപെട്ടുകൊണ്ട് നിലവിൽ ലഭ്യമായിട്ടുള്ള സ്ഥലത്ത് 4 മീറ്റർ വീതിയിൽ പാലം പണിയുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം എന്നുള്ള അഭിപ്രായം ഉയർന്നു വന്നത്. അങ്ങനെ വാർഡ് കൗൺസിലറുടെ അപേക്ഷയുടെ ഭാഗമായി 4 മീറ്റർ പാലം പണിയുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലാണ് നഗരസഭയുടെ ഭാഗത്തുനിന്നും നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് 5.5 മീറ്റർ വീതിയിൽ പാലം നിർമ്മിക്കാനാണ് 2019 7 ലക്ഷം രൂപയ്ക്ക് അന്നത്തെ കൗൺസിൽ യോഗം ടെൻഡർ നടപടികൾ പൂർത്തിയാക്കിയത്. എന്നാൽ പ്രദേശത്തെ ചിലർ ഭൂമി വിട്ടു നൽകാൻ തയ്യാറാകാത്ത സാഹചര്യത്തിൽ ഇത് 4 മീറ്ററാക്കി ചുരുക്കാൻ അന്നത്തെ വാർഡ് കൗൺസിലർ ഉൾപ്പെടെ തീരുമാനിക്കുകയായിരുന്നു. പിന്നീട് സ്പിൽഓവറായ പദ്ധതിയാണ് ഇപ്പോൾ ആരംഭിച്ചതെന്നും KV ലളിത പറഞ്ഞു. ഇക്കാര്യത്തിൽ തെറ്റിദ്ധാരണ സൃഷ്ടിക്കുന്ന വിധത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പ്രചരിക്കുന്നതെന്നും ചെയർപേഴ്സൺ കൂട്ടിച്ചേർത്തു. നെറ്റ്വർക്ക് ന്യൂസ്, പയ്യന്നൂർ. പയ്യന്നൂരിൽ രോഗിയായ കുട്ടിയുമായി പോകുന്ന ഓട്ടോറിക്ഷ ഡെപ്യൂട്ടി തഹസിൽദാർ അനധികൃതമായി കസ്റ്റഡിയിലെടുത്തതായി പരാതി. തന്റെ കയ്യിൽ ഇടിച്ചതുകൊണ്ടാണ് ഓട്ടോറിക്ഷ താലൂക്ക് ഓഫീസിലേക്ക് കൊണ്ടുവന്നതെന്ന് ഡെപ്യൂട്ടി തഹസിൽദാർ ജി ആനന്ദ് പറഞ്ഞു. പയ്യന്നൂർ CIയുടെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയിൽ വെച്ച് ഡെപ്യൂട്ടി തഹസിൽദാർ ഖേദപ്രകടനം നടത്തി ഓട്ടോറിക്ഷ വിട്ടു നൽകി. പയ്യന്നൂർ പോലീസ് സ്റ്റേഷൻ റോഡിൽ വെച്ച് വെള്ളിയാഴ്ച വൈകിട്ടാണ് സംഭവം നടന്നത്. ഗവൺമെന്റ് ആശുപത്രി ഭാഗത്തു നിന്നും സഹകരണ ആശുപത്രിയിലേക്ക് രോഗിയായ കുട്ടിയുമായി പോകുകയായിരുന്ന ഓട്ടോറിക്ഷ റോഡരികിൽ നിൽക്കുകയായിരുന്ന ഡെപ്യൂട്ടി തഹസിൽദാറുടെ ബാഗിൽ തട്ടുകയായിരുന്നു എന്ന് ഓട്ടോ ഡ്രൈവറായ കണ്ടങ്കാളിയിലെ TT നാരായണൻ പറയുന്നു. ഓഫീസിലത്തെ സഹപ്രവർത്തകർ, താലൂക്ക് ഓഫീസിൽ ജോലി ചെയ്യുന്ന തഹസിൽദാറാണ് അദ്ദേഹം എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഒരു 4 ദിവസം മുമ്പേ പയ്യന്നൂരിലേക്ക് ട്രാൻസ്ഫറായി വന്ന പത്തനംതിട്ടക്കാരനാണെന്നും മനസ്സിലാക്കുന്നുണ്ട്. ആനന്ദ് എന്നാണ് പേരെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ അയാൾ ഇതൊന്നും സഹപ്രവർത്തകർ പറയുന്നതും മറ്റാരും പറയുന്നതും കേൾക്കാതെ ഉടനെ വണ്ടിയുടെ പിന്നെ ചാവി ഊരിയെടുക്കുകയും അതുപോലെ തന്നെ വണ്ടി ഇദ്ദേഹത്തിൻ്റെ ആധാർ കാർഡും ലൈസൻസിൻ്റെ കോപ്പിയും കൈവശപ്പെടുത്തി വണ്ടി താലൂക്ക് ഓഫീസിൻ്റെ പിന്നെ കോമ്പൗണ്ടിലേക്ക് അയാളെ കസ്റ്റഡിയിൽ വെക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു കാരണവശാലും അധികാരമില്ലാത്ത ഒരു പണിയാണ് അയാൾ എടുത്തതെന്നുള്ളത് പിന്നെ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ പരാതിയുമായി സ്റ്റേഷനിൽ വന്നിട്ടുള്ളത്. എന്നാൽ കയ്യിൽ തട്ടിയെന്ന് പറഞ്ഞ് ഡെപ്യൂട്ടി തഹസിൽദാർ ഓട്ടോറിക്ഷ താലൂക്ക് ഓഫീസ് കോമ്പൗണ്ടിലേക്ക് എത്തിച്ചു. ആധാർ കാർഡും ഡ്രൈവിംഗ് ലൈസൻസും ഉൾപ്പെടെയുള്ള രേഖകൾ വാങ്ങിവെക്കുകയും വണ്ടിയുടെ താക്കോൽ ഊരിയെടുത്തതായും പരാതിയിൽ പറയുന്നു. പരിക്കുപറ്റിയെങ്കിൽ ആശുപത്രിയിൽ പോകാമെന്ന് ഓട്ടോയിലെ യാത്രക്കാർ പറഞ്ഞെങ്കിലും ഉദ്യോഗസ്ഥർ അവരെയും ഭീഷണിപ്പെടുത്തിയെന്നും ഓട്ടോ ഡ്രൈവർ പറഞ്ഞു. ശനിയാഴ്ച രാവിലെയോടെ സംഭവത്തിൽ പ്രതിഷേധവുമായി ഓട്ടോ തൊഴിലാളി യൂണിയനും രംഗത്തെത്തി. തുടർന്ന് പയ്യന്നൂർ സർക്കിൾ ഇൻസ്പെക്ടറുടെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയിൽ ഓട്ടോറിക്ഷ വിട്ടു നൽകാമെന്ന് ഡെപ്യൂട്ടി തഹസിൽദാർ ജി ആനന്ദ് സമ്മതിക്കുകയും ഓട്ടോ തൊഴിലാളിയോട് ഖേദപ്രകടനം നടത്തുകയും ചെയ്തു. ഓട്ടോ തട്ടി തന്റെ കൈക്ക് പരിക്കുപറ്റിയതായും ചികിത്സ തേടിയതായും ഡെപ്യൂട്ടി തഹസിൽദാർ പറഞ്ഞു. ന്യൂസ് ബ്യൂറോ, പയ്യന്നൂർ. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന പയ്യന്നൂർ നഗരസഭ 9-ാം വാർഡിൽ UDF സ്ഥാനാർത്ഥി എ ഉഷ 1-ാം ഘട്ട പര്യടനം പൂർത്തിയാക്കി. വീടുകൾ കയറിയുള്ള പ്രചാരണ പ്രവർത്തനമാണ് ഇപ്പോൾ നടത്തുന്നത്. പയ്യന്നൂർ നഗരസഭ 9-ാം വാർഡ് മുതിയലത്ത് UDF സ്ഥാനാർത്ഥി എ ഉഷ 1-ാം ഘട്ട പര്യടനം പൂർത്തിയാക്കി. വീടുകൾ കയറിയിറങ്ങി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കുന്ന തിരക്കിലാണ് UDF സ്ഥാനാർത്ഥി. ജയിച്ചാൽ നാടിന്റെ വികസന പ്രവർത്തനത്തിന് മുന്നിലുണ്ടാകുമെന്ന് എ ഉഷ പറഞ്ഞു. പിന്നെ നല്ല വിജയപ്രതീക്ഷയുണ്ട്, നല്ല പ്രതികരണമാണ് എല്ലാവർക്കും. ഈ വാർഡിൽ ഒട്ടേറെ വികസന പ്രവർത്തനം നടത്താനുള്ള ഇതുണ്ട്. അതെല്ലാം ജയിച്ചു വരികയാണെങ്കിൽ എല്ലാ വികസന പ്രവർത്തനത്തിലും മുന്നിൽ നിന്ന് നടത്തുന്നു. കോറോം നോർത്ത് സ്വദേശിയായ ഉഷ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഈ വാർഡിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നു. തയ്യൽ തൊഴിലാളി, കോൺഗ്രസ് INTUC ജില്ലാ ജനറൽ സെക്രട്ടറി, സംസ്ഥാന കമ്മിറ്റി അംഗം എന്നീ നിലകളിലും പ്രവർത്തിച്ചു വരുന്നുണ്ട്. അഡ്വക്കേറ്റ് മുരളി പള്ളത്ത്, പ്രശാന്ത് കോറോം, MV ഉണ്ണികൃഷ്ണൻ, K രമേശൻ, TV പുഷ്പ, ദുർഗ പള്ളത്ത്,
പ്രകാശൻ മണിയറ തുടങ്ങിയവർ സ്ഥാനാർത്ഥിയോടൊപ്പം പ്രചാരണ പ്രവർത്തനത്തിൽ സജീവമാണ്. നെറ്റ്വർക്ക് ന്യൂസ്, പയ്യന്നൂർ. പടന്നപ്പുറം പൊതുജന വായനശാല ഗ്രന്ഥാലയം, റെഡ് സ്റ്റാർ സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബ് എന്നിവയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന രണ്ടാമത് അഖില കേരള പ്രൊഫഷണൽ നാടകോത്സവം സമാപിച്ചു. സമാപന സമ്മേളനം സിപിഐഎം കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. മെയ് 2 മുതൽ 6 വരെയാണ് രണ്ടാമത് അഖില കേരള പ്രൊഫഷണൽ നാടകോത്സവം നടന്നത്. നാടകോത്സവത്തിന്റെ സമാപന സമ്മേളനം സിപിഐഎം കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. കലാപരിപാടികളോ സാംസ്കാരിക പരിപാടികളോ അതല്ലെങ്കിൽ നാടകമോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ പ്രദേശത്തെ ബഹുജനങ്ങളാകെ ഒരു വീട്ടിലും തീരെ കിടന്ന കിടപ്പിൽ നിന്ന് എഴുന്നേൽക്കാൻ വയ്യാത്ത ആളുകൾ ഒഴികെ എല്ലാവരും ആയിരക്കണക്കിന് വരുന്ന ഒരു വലിയ ബഹുജന സഞ്ചയം തന്നെ നമ്മുടെ പഠനപ്പുറത്ത് വായനശാലയുടെയും റെഡ് സ്റ്റാർ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെയും ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ള പരിപാടികൾ കാണാനെത്തും. അത് ഇപ്പോഴുള്ളതല്ല, എന്നും എക്കാലവും ഞാൻ കാണുന്ന കാലം മുതൽക്ക് ഒരു 78 ശേഷം 80 മുതൽക്ക് ഈ പഠനപ്രവുമായി എനിക്കുള്ള ഒരു അഭ്യർത്ഥിയുമായ ബന്ധത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. ചടങ്ങിൽ വി വി രവി മാസ്റ്റർ അധ്യക്ഷനായി, എം വി വിനോദ് കുമാർ, ഒ വി നാരായണൻ, പി പി ദാമോദരൻ, ഡോക്ടർ എ എസ് പ്രശാന്ത് കൃഷ്ണൻ, കെ വി ധനേഷ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് റാന്തൽ നാടകം അരങ്ങേറി. നെറ്റ്വർക്ക് ന്യൂസ്, പിലാത്ര. കാങ്കോൽ ആലപ്പടമ്പ് ഗ്രാമപഞ്ചായത്ത് തെളിനീരൊഴുകും നവകേരളം പദ്ധതിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം ആലപ്പടമ്പ് കണ്ണങ്ങാട്ടിന് സമീപത്തുള്ള തോട് ശുചീകരിച്ചുകൊണ്ട് നടന്നു. പഞ്ചായത്ത് ഓഫീസിന്റെ സമീപത്തുള്ള സ്ഥലം വാങ്ങുന്നതിനായി നടത്തുന്ന ഫണ്ട് ശേഖരണത്തിന്റെ കൂപ്പൺ വിതരണോദ്ഘാടനവും ഇതോടനുബന്ധിച്ച് നടന്നു. കാങ്കോൽ ആലപ്പടമ്പ് ഗ്രാമപഞ്ചായത്ത് തെളിനീരൊഴുകും നവകേരളം പദ്ധതിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ നിർവഹിച്ചു. സംസ്ഥാനത്തുടനീളം വളരെ ബൃഹത്തായിട്ടുള്ള ഒരു പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. തെളിനീരൊഴുകും നവകേരളം എന്ന മുദ്രാവാക്യവുമായി വലിയൊരു ക്യാമ്പയിനാണ് ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. ഇതൊരു ആഴ്ച കൊണ്ടോ ഒരു മാസം കൊണ്ടോ അവസാനിപ്പിക്കേണ്ട ഒരു പ്രവർത്തനമല്ല. ഇത് വലിയ ജനകീയ കൂട്ടായ്മയോടുകൂടി തുടർച്ചയായി സംഘടിപ്പിക്കേണ്ട ഒരു പ്രവർത്തനമാണ്. ചടങ്ങിൽ വെച്ച് പഞ്ചായത്ത് ഓഫീസിന്റെ സമീപത്തുള്ള സ്ഥലം വാങ്ങുന്നതിനായി നടത്തുന്ന ഫണ്ട് ശേഖരണത്തിന്റെ കൂപ്പൺ വിതരണോദ്ഘാടനവും നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് എം വി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി അലീമ പി പി, ജില്ലാ പഞ്ചായത്ത് മെമ്പർ എം രാഘവൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പത്മിനി, കെ വി സുരേഷ് ബാബു, ടി എം സതീശൻ മാസ്റ്റർ, കെ പങ്കജാക്ഷി, ലിസി ഏലിയാസ്, പി ശശിധരൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, കരിവെള്ളൂർ. പെരുമ്പ മുസ്ലിം ജമാഅത്ത് റിലീഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പെരുമ്പ ഹജ്ജ് ക്യാമ്പ് 11 നടക്കും. രാവിലെ 8:30 മുതൽ പെരുമ്പ ലത്തീഫിയ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഹജ്ജ് ക്യാമ്പ് നടക്കുക. 2012 ആരംഭിച്ച പെരുമ്പ ഹജ്ജ് ക്യാമ്പ് കഴിഞ്ഞ 2 വർഷം കോവിഡ് കാരണം നടത്താൻ സാധിച്ചിരുന്നില്ല. ഈ വർഷം വിപുലമായി കണ്ണൂർ കാസർഗോഡ് ജില്ലയിലെ 1000 വരുന്ന ഹജ്ജാജിമാരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് നടത്തുന്നത്. അബ്ദുൾ സമദ് പൂക്കോട്ടൂർ ഹജ്ജ് ക്ലാസ്സിന് നേതൃത്വം നൽകും. ചുഴലി മുഹൈദീൻ മൗലവി, സി ടി അബ്ദുൽ ഖാദർ എന്നിവരും ക്ലാസുകൾ നയിക്കും. LCDയുടെ സഹായത്തോടെ ഹജ്ജിന്റെ കർമ്മങ്ങളുടെ പ്രാക്ടിക്കൽ ക്ലാസും ക്യാമ്പിൽ ഒരുക്കുന്നുണ്ട്. വൈകിട്ട് 4 മുമ്പ് ഹജ്ജിന് പോയവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ കൂട്ടപ്രാർത്ഥനയോടുകൂടി സമാപിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് 9947656615 എന്ന നമ്പറുമായി ബന്ധപ്പെടാം. മാധ്യമ സമ്മേളനത്തിൽ കെ ടി സഹദുള്ള, കെ ജമാൽ, എസ് അഷറഫ്, സി പി അബ്ദുള്ള, കെ ഖലീൽ, കെ പി അഷറഫ്, കാട്ടൂർ ഹംസ, വി കെ പി ഹനീഫ എന്നിവർ പങ്കെടുത്തു. നെറ്റ്വർക്ക് ന്യൂസ്, പയ്യന്നൂർ. പ്രാപ്പോയിൽ ചൂരപ്പടവ് റോഡ് ചെളിക്കുളമായി. കലുങ്കുകളുടെ ഇരുഭാഗങ്ങളിലും മണ്ണിട്ട് ഉയർത്താത്തതാണ് ഇതിന് കാരണം. കാൽനടയാത്ര പോലും ദുസ്സഹമായിരിക്കുകയാണ് ഇവിടെ. പ്രാപ്പോയിൽ ചൂരപ്പടവ് റോഡിന്റെ പെരുന്തടം ഭാഗത്ത് നിർമ്മിച്ച കലുങ്കുകളുടെ ഇരുഭാഗങ്ങളും മണ്ണിട്ടുയർത്താത്തത് റോഡ് ഗതാഗതത്തിനും കാൽനടയാത്രക്കാർക്കും ഒരുപോലെ ദുരിതമായി മാറി. പ്രാപ്പോയിൽ ചൂരപ്പടവ് റോഡ്
നവീകരണത്തിന്റെ ഭാഗമായി 1.5 കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ 4 കലുങ്കുകളാണ് പുതുതായി നിർമ്മിച്ചിട്ടുള്ളത്. മഴക്കാലം ആരംഭിക്കാനിരിക്കെ കലുങ്കിന്റെ നിർമ്മാണം പൂർത്തിയാക്കാനോ റോഡിന്റെ ടാറിംഗ് പ്രവൃത്തി ആരംഭിക്കുവാനോ ഉള്ള നടപടികൾ അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല. വാഹനമിടിച്ച് കലുങ്കിന്റെ ഒരു ഭാഗം തകർന്നതാണ് വേനൽമഴ ആരംഭിച്ചതോടെ പ്രദേശം മുഴുവൻ ചെളിക്കുളമായി മാറാൻ കാരണം. ഇരുചക്ര വാഹനങ്ങൾക്കും കാൽനടയാത്രക്കാർക്കും ഇതുവഴി കടന്നുപോകാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. ഭാരം കൂടിയ വാഹനങ്ങൾ ഗ്രാമീണ റോഡിലൂടെ സഞ്ചരിക്കരുതെന്ന നിയമം നിലവിലുണ്ടെങ്കിലും ഇതൊന്നും ഇവിടെ പാലിക്കപ്പെടാറില്ലെന്ന് നാട്ടുകാർ പറയുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി നാട്ടുകാർ ഒട്ടേറെ തവണ പരാതി നൽകിയിരുന്നുവെങ്കിലും അധികൃതരുടെ ഭാഗത്തുനിന്നും നടപടികളൊന്നും ഉണ്ടായില്ല. ചെറുപുഴ പഞ്ചായത്തിലെ 11, 15, 16 എന്നീ വാർഡുകളിൽ കൂടി കടന്നുപോകുന്ന പ്രധാന റോഡാണിത്. കാലവർഷം ആരംഭിക്കുന്നതിനു മുൻപ് റോഡിന്റെ നവീകരണം പൂർത്തിയാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. നെറ്റ്വർക്ക് ന്യൂസ്, ചെറുപുഴ. നന്മ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിശ്വകലാകാരൻ രവീന്ദ്രനാഥ് ടാഗോറിന്റെ ജന്മദിനമായ മെയ് 7 കലാകാര ദിനമായി ആചരിച്ചു. തൃക്കരിപ്പൂരിൽ വെച്ച് നടന്ന പരിപാടി ജില്ലാ സെക്രട്ടറി KN കീപ്പേരി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി KN കീപ്പേരി കലാകാര കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു. കലാകാരന്മാർ, നന്മയിലെ കലാകാരന്മാർ നാണയത്തുട്ടുകളായി ശേഖരിച്ച സഹായധനം 6 ലക്ഷത്തോളം രൂപ മുഖ്യമന്ത്രിയുടെ പ്രളയ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തുകൊണ്ട് സാമൂഹ്യ പ്രതിബദ്ധത കാട്ടിയ ഒരു സംഘടനയാണ് നന്മ. കൂടുതൽ ദീർഘിപ്പിച്ച് പറയുന്നില്ല. ഇങ്ങനെയൊക്കെ പ്രവർത്തനം ആരുമില്ല. രാജേഷ് തൃക്കരിപ്പൂർ അധ്യക്ഷത വഹിച്ചു. ഗംഗൻ IT, സുരേഷ് മോഹൻ, ബാലകൃഷ്ണൻ ചെറുവത്തൂർ, ശിവരാജ് ആലുവ, ബാബു കുന്നത്ത്, മനു കൊയോങ്കര, EV ദിനേശൻ എന്നിവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, പയ്യന്നൂർ. കാനായി വള്ളിക്കെട്ട് വികസന കലാസമിതിയുടെ നേതൃത്വത്തിൽ കേരയിൽ സിൽവർ ലൈൻ സംവാദം സംഘടിപ്പിച്ചു. കാനായി ശാസ്ത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന സംവാദത്തിൽ പയ്യന്നൂർ കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ മനോജ് കുമാർ മോഡറേറ്ററായി. കേന്ദ്ര സംസ്ഥാന സംയുക്ത സംരംഭമാണ് കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡ്. KRDCL അഥവാ കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള പ്രോജക്ട്സിൽ ഒന്നാണ് സിൽവർ ലൈൻ അഥവാ സെമി ഹൈസ്പീഡ് റെയിൽ കോറിഡോർ എന്ന് പറയുന്നത്. അർദ്ധ അതിവേഗ റെയിൽ പാത കേരളത്തിന്റെ തെക്ക് വടക്ക് അറ്റങ്ങളെ, അതായത് കൊച്ചുവേളി മുതൽ കാസർഗോഡ് വരെ ഏകദേശം 529.45 കിലോമീറ്റർ ദൂരത്തിൽ 200 കിലോമീറ്റർ പ്രവർത്തന വേഗതയോടുകൂടി കണക്ട് ചെയ്യുന്ന റെയിൽവേ ലൈനാണ് സിൽവർ ലൈൻ അഥവാ സെമി ഹൈസ്പീഡ് റെയിൽ കോറിഡോർ എന്ന് പറയുന്നത്. കാനായി വള്ളിക്കെട്ട് വികസന കലാസമിതിയുടെ നേതൃത്വത്തിൽ കാനായി ശാസ്ത ഓഡിറ്റോറിയത്തിൽ നടന്ന കേരയിൽ സിൽവർ ലൈൻ സംവാദത്തിൽ കേരയിലിന്റെ ഗുണങ്ങളെക്കുറിച്ചും ദോഷങ്ങളെക്കുറിച്ചും വിശദമായ ചർച്ച നടന്നു. പയ്യന്നൂർ കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ മനോജ് കുമാർ മോഡറേറ്ററായി. കേരയിൽ എഞ്ചിനീയർ അരുൺ MG, DCC കണ്ണൂർ ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് K. ബ്രിജേഷ് കുമാർ, CPIM പയ്യന്നൂർ ഏരിയ സെക്രട്ടറി V. കുഞ്ഞികൃഷ്ണൻ, കേരയിൽ സിൽവർ ലൈൻ പ്രതിരോധ സമിതി പ്രവർത്തകൻ N. സുബ്രഹ്മണ്യൻ തുടങ്ങിയവർ സംവാദത്തിൽ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, പയ്യന്നൂർ. ഉപരിപഠനത്തിന് വഴികാട്ടിയുമായി ഏറ്റുകൊടുക്ക യുവധാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PV വത്സല കരിയർ ഗൈഡൻസ് ക്ലാസ് ഉദ്ഘാടനം ചെയ്തു. വനിതകളെ സംഘടിപ്പിക്കാൻ, കുട്ടികളെ സംഘടിപ്പിക്കാൻ, നമ്മുടെ വയോജനങ്ങളെ സംഘടിപ്പിക്കാൻ, ആ രീതിയിൽ അവർക്കെല്ലാം അത്യാവശ്യമായ കാര്യങ്ങൾ എങ്ങനെ ചെയ്തു കൊടുക്കാൻ വേണ്ടി കഴിയും. അതിനപ്പുറത്തേക്ക് നമുക്ക് കലാപരമായ വാസനകളെ എങ്ങനെയൊക്കെ പരിപോഷിപ്പിക്കാൻ വേണ്ടി കഴിയും എന്നുള്ളത് ഒരുപക്ഷെ ഈ പഞ്ചായത്തിനകത്ത് ഏറ്റവും നല്ല ഒരു വാദ്യകലാ സംഘം ഈ യുവതാര ക്ലബിൻ്റെ നേതൃത്വത്തിലാണ് നടത്തിയിട്ടുള്ളത്. ഇവിടത്തെ നമ്മുടെ വനിതകൾ അത് അഭ്യസിച്ച് പല മേഖലകളിലേക്കും പോയിട്ടുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. വർത്തമാന ലോകം അനവധി അവസരങ്ങളാണ് തുറന്നിട്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് പഠിതാക്കളെയും രക്ഷകർത്താക്കളെയും ബോധവാന്മാരാക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഏറ്റുകൊടുക്ക യുവധാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് വനിതാവേദി യുവധാര പരിസരത്ത് കരിയർ ഗൈഡൻസ് ക്ലാസും ട്യൂഷൻ ക്ലാസ് ഉദ്ഘാടനവും നടത്തിയത്. ചടങ്ങിൽ വനിതാവേദി പ്രസിഡന്റ് B. ശോഭന അധ്യക്ഷത വഹിച്ചു. ബിനീഷ് മുഴക്കോം കരിയർ ഗൈഡൻസ് ക്ലാസ് അവതരിപ്പിച്ചു. പുഷ്പ രാജീവൻ, KG ബിന്ദുമോൾ, സവിത ജയകുമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, കരിവെള്ളൂർ. അടുത്തില എരിപുരം ചെങ്ങൽ LP സ്കൂൾ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സാംസ്കാരിക സന്ധ്യ അരങ്ങേറി.
മുൻ എം എൽ എ ടി വി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. മുൻ എം എൽ എ ടി വി രാജേഷ് സാംസ്കാരിക സന്ധ്യ ഉദ്ഘാടനം ചെയ്തു. 3 വർഷം മുമ്പ് പഴയ കണക്കനുസരിച്ച് വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ കുറവുണ്ടായിരുന്ന വിദ്യാലയം ഇന്നിപ്പോ എക്കണോമിക്കായി 76 കുട്ടികളുള്ള ഏറ്റവും മികച്ച ഒരു പ്രാഥമിക വിദ്യാലയമായി മാറിയ അഭിമാനകരമായ മുന്നേറ്റത്തിന്റെ നെറുകയിൽ നിന്നുകൊണ്ടാണ് പ്രിയപ്പെട്ട മത്സര ടീച്ചർ. ജില്ലാ പഞ്ചായത്ത് അംഗം സി പി ഷിജു അധ്യക്ഷത വഹിച്ചു. ഫോക്ലോർ അക്കാദമി വൈസ് ചെയർമാൻ എ വി അജയ്കുമാർ കലാകായിക മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു. എസ് കെ വിനോദ്, പി സജിത, പി ജനാർദ്ദനൻ, ജസീർ അഹമ്മദ്, അംബുജാക്ഷൻ, എം കെ സുകുമാരൻ, കെ വി വിമല ടീച്ചർ, എൻ വി രാമകൃഷ്ണൻ മാസ്റ്റർ തുടങ്ങിയവർ സംബന്ധിച്ചു. തിരുവാതിരകളി, അംഗൻവാടി, പ്രീ പ്രൈമറി കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ, സംഗീത ശില്പം എന്നിവയും അരങ്ങേറി. ന്യൂസ് ബ്യൂറോ, പഴയങ്ങാടി. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൌൺസിൽ, സമഗ്ര ശിക്ഷാ കേരള, കാറമേൽ കമ്മ്യൂണിറ്റി ഹാൾ ലൈബ്രറി എന്നിവയുടെ ആഭിമുഖ്യത്തിൽ നടന്ന വായനാ ചങ്ങാത്തം സംഘടിപ്പിച്ചു. നഗരസഭാ കൌൺസിലർ എ രൂപേഷ് വായനാ ചങ്ങാത്തം ഉദ്ഘാടനം ചെയ്തു. വായനശാല പ്രസിഡന്റ് കെ വി ഗോപിനാഥൻ അധ്യക്ഷത വഹിച്ചു. വി വി പ്രഭാകരൻ മാസ്റ്റർ ക്ലാസ് എടുത്തു. കെ കെ സനിത ടീച്ചർ, ബി ആർ സി കോർഡിനേറ്റർ എം ഹർഷ, വി പി രാജൻ, ടി വി പത്മിനി, ഷീന ടീച്ചർ തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, പയ്യന്നൂർ. കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി കാങ്കോൽ യൂണിറ്റ് കൺവെൻഷനും വ്യാപാരി മിത്ര പദ്ധതി ഉദ്ഘാടനവും കാങ്കോൽ ഇ എം എസ് മന്ദിരത്തിൽ നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് എം വി സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. വ്യാപാരി വ്യവസായി സമിതി കാങ്കോൾ യൂണിറ്റ് കൺവെൻഷനും വ്യാപാരി മിത്ര പദ്ധതിയുടെ ഉദ്ഘാടനവും കാങ്കോൾ ഇ എം എസ് മന്ദിരത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം വി സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. അതിജീവിച്ചുകൊണ്ട് 100+ വ്യാപാരികളെ സംഘടനയുടെ കൂട്ടിൽ പുറക്കടി അണിനിരത്തിക്കൊണ്ട് മാതൃകാപരമായ ശക്തമായ പ്രവർത്തനമാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെയും മാധവയുടെയും നേതൃത്വത്തിൽ ഇവിടെ നടത്തിവരുന്നത്. നിങ്ങളെല്ലാം നേരിട്ട് അനുഭവിച്ചിട്ടുള്ള കാര്യമാണ്. ഞാൻ അതുകൊണ്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കണം എന്നാഗ്രഹിക്കുന്നു. വ്യാപാരി വ്യവസായ സമിതി കാങ്കോൽ യൂണിറ്റ് പ്രസിഡന്റ് ജി നിത്യാനന്ദ കമ്മത്ത് അധ്യക്ഷത വഹിച്ചു. വ്യാപാരി മിത്ര ട്രസ്റ്റ് ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർ ടി സി വിൽസൺ പദ്ധതി വിശദീകരിച്ചു. വ്യാപാരി മിത്ര ട്രസ്റ്റ് വൈസ് ചെയർമാൻ പി വിജയൻ മെമ്പർഷിപ്പ് വിതരണം നിർവഹിച്ചു. കെ വി അനൂപ്, പി വി ഗോപിക, പി വി കരുണാകരൻ, കെ വി രതീഷ്, കെ വി മുരളീധരൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കരിവള്ളൂർ. തിരുമേനി എസ് എൻ ഡി പി സ്കൂൾ വായനാ ചങ്ങാത്തം പരിപാടി നടത്തി. വിദ്യാർത്ഥികളിൽ വായനാശീലം വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. തിരുമേനി എ വി കുഞ്ഞമ്പു വായനശാലയിൽ വെച്ച് ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ എം ബാലകൃഷ്ണൻ വായനാ ചങ്ങാത്തം പരിപാടി ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് ലൈബ്രറി കൌൺസിൽ അംഗം വി എൻ ഗോപി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം കെ ഡി പ്രവീൺ, പ്രഥമാധ്യാപിക വി എൻ ഉഷാകുമാരി, തോമസ് കുഴിമറ്റം, എ സി ജോയി, സിന്ധു കൃഷ്ണൻകുട്ടി തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, ചെറുപുഴ. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അന്നൂർ നോർത്ത് വില്ലേജ് സമ്മേളനത്തിന് മുന്നോടിയായി നിരാലംബർക്ക് സഹായം. പ്രദേശത്തെ വി പി ലീലയ്ക്ക് വീട് നിർമ്മിക്കാൻ ആവശ്യമായ ചെങ്കൽ ഇറക്കി നൽകി. ഏരിയ കമ്മിറ്റി അംഗം കെ മാലതി ഉദ്ഘാടനം ചെയ്തു. പ്രേമലത അധ്യക്ഷയായി. എം വി കാർത്യായനി, അംബിക, കലാവതി എന്നിവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ മുൻ സംസ്ഥാന പ്രസിഡന്റ് എൻ എച്ച് അൻവറിന്റെ 6th ചരമവാർഷിക ദിനം സിഒഎ നേതൃത്വത്തിൽ കേബിൾ ടിവി ദിനമായി ആചരിച്ചു. കേബിൾ ടിവി നെറ്റ്വർക്ക് കേന്ദ്രങ്ങൾക്ക് മുന്നിൽ പതാക ഉയർത്തി. എൻ എച്ച് അൻവർ അനുസ്മരണ പരിപാടി ഉദുമയിൽ സി എച്ച് കുഞ്ഞമ്പു എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ബൈക്ക് മോഷ്ടാക്കളെ പരിയാരം പോലീസ് അറസ്റ്റ് ചെയ്തു. പരിയാരം പെരുവളങ്ങയിലെ ബബിത്ലാൽ മുടിക്കാനത്തെ ആൽഫിൻ സോജൻ എന്നിവരെയാണ് പരിയാരം എസ് ഐ കെ വി സതീശൻ അറസ്റ്റ് ചെയ്തത്. സംസ്ഥാനത്ത് ഭക്ഷ്യസുരക്ഷാ പരിശോധന കർശനമാക്കി. തളിപ്പറമ്പ പയ്യന്നൂർ മേഖലകളിലായി ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിച്ച 5 സ്ഥാപനങ്ങൾ അടച്ചിടാൻ നിർദ്ദേശം. കൂത്തുപറമ്പ് രക്തസാക്ഷി സ്മാരക ഫുട്ബോൾ ടൂർണമെന്റിന് പയ്യന്നൂരിൽ ആവേശോജ്വല തുടക്കം. ഡിവൈഎഫ്ഐ പയ്യന്നൂർ നോർത്ത് മേഖലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ടൂർണമെന്റ് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് ഉദ്ഘാടനം ചെയ്തു. സമ്പൂർണ്ണ വൈദ്യുതീകരണം എന്ന ലക്ഷ്യം വിജയകരമായി പൂർത്തീകരിച്ചതിന് പിന്നാലെ പരിയാരത്ത് പുതിയ പദ്ധതിയുമായി കെ എസ് ഇ ബി. പരിയാരത്ത് നിർമ്മിച്ച 33 കെ വി സബ്സ്റ്റേഷൻ 110 കെ വി ആയി ഉയർത്തും. ന്യൂസ് അവർ സമാപിച്ചു. നമസ്കാരം.